കടകളുടെയൊക്കെ ഏറെക്കുറെ ഭാഗം നോക്കിയാൽ മനസ്സിലാവും എന്തൊരു വെള്ളം കയറിയത്. കർഷക മാർക്കറ്റ് കൊട്ടാരത്തിൽ വരെ വെള്ളം കയറി. കൊട്ടാരമാണ് ഇവിടെ ഏറ്റവും ഉയർന്നിരിക്കുന്ന ഒരു ഷോപ്പെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ വരെ വെള്ളം. വണ്ടികളൊന്നും വിടുന്നില്ല. എല്ലാ കുന്നുംപാകം വഴിയൊക്കെ വഴി തിരിച്ചു വിടുക. എല്ലാ കാറുകളും ഒക്കെ തിരിച്ചു പോവുകയാണ്. പച്ചക്കറിക്കട, തേങ്ങാക്കട, തുണിക്കട ഇവിടെ കുഴിഞ്ഞു നിൽക്കണായതുകൊണ്ടാണ് ഇത്രയും ആറ്റിലെ വെള്ളം ഇങ്ങോട്ട് തള്ളി കയറാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ കുറഞ്ഞല്ലോ. മഴ കുറവെന്നൊന്നും പറയാനില്ല. എപ്പോൾ തുടങ്ങിയ 7 മണിക്കൂടെ കൗപിക്കിൽ അണ്ണനൊക്കെ അരക്കിലായി. അയ്യോ പോയി. റോഡിലോട്ട് കയറി കേട്ടോ. പോകല്ലേ. ഒഴുകി പോകുന്ന പള്ളുമുക്കി